ഹലോ, എല്ലാവർക്കും നൂറാസ് റെസിപ്പീസിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളുടെ വീട്ടിൽ ചിലപ്പോൾ ചപ്പാത്തി പ്രസ് ഇങ്ങനെ ആയിട്ടുള്ളവരൊക്കെ ഉണ്ടാവും അല്ലേ. എൻ്റെ ചപ്പാത്തി പ്രസ് ഇങ്ങനെയായി കേട്ടോ. അപ്പം നമ്മൾ ചിലപ്പോൾ നമുക്ക് ഇപ്പം നാട്ടിലൊക്കെ ആണെങ്കിൽ വേണമെങ്കിൽ മൈക്കൊക്കെ വാങ്ങി ഒട്ടിക്കാനായിട്ട് പറ്റും. ചിലപ്പോൾ പുറത്തൊക്കെ ഉള്ളവർക്ക് അതൊന്നും പറ്റിയെന്ന് വരില്ല. അപ്പോൾ പിന്നെ നമ്മൾ ആകെ വിഷമിച്ചിരിക്കുക, അയ്യോ ഇനി ഇതെങ്ങനെ യൂസ് ചെയ്യുമെന്ന് വിഷമിച്ചിരിക്കുന്നവർ ഇതൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ എന്താ ചെയ്യാൻ വേണ്ടിയെന്ന് വെച്ചെങ്കിൽ നമുക്ക് ആദ്യം ക്ലിങ് ഫിലിം വേണം. അപ്പോൾ ഞാൻ ഈ ക്ലിങ് റാപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടിയത് അലുമിനിയം ഫോയിലാണ്. ഈ രണ്ട് സാധനങ്ങൾ മാത്രം മതി നമ്മളുടെ ചപ്പാത്തി പ്രസ് പുതിയതുപോലെ ആകും. അപ്പോൾ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് നോക്കാം. ആദ്യം നമ്മൾ അലുമിനിയം ഫോയിൽ വെച്ചിട്ട് ഈ കാണുന്നത് പോലെ നന്നായിട്ടൊന്ന് കവർ ചെയ്യണം. കവർ ചെയ്യാന്ന് പറഞ്ഞാൽ ഫുള്ള് കവർ ചെയ്യണ്ട, ബാക്ക് വശം ഒന്നും കവർ ചെയ്യണ്ട, സൈഡിലേക്കായിട്ട് കവർ ചെയ്താൽ മതി. ഇതേപോലെ നല്ല പ്രസ് ചെയ്ത് കൊടുത്തിട്ട് സൈഡെല്ലാം ഒന്ന് കവർ ചെയ്ത് എടുക്കുക. അപ്പോൾ ഞാൻ നന്നായിട്ട് നല്ല പ്രസ് ചെയ്ത് കൊടുത്ത് ആക്കി വെച്ചിട്ട് കവർ ചെയ്തിട്ടുണ്ട്. അതിന് നമ്മൾ ഒരു ഷീറ്റും കൂടി ഇടണം. അപ്പോൾ 2 തവണയാണ്, 2 ലെയറായിട്ടാണ് നമ്മൾ അലുമിനിയം ഫോയിൽ ഇവിടെ ഇട്ടിട്ടുള്ളത്. അപ്പോൾ വീണ്ടും അലുമിനിയം ഫോയിൽ നിങ്ങൾ ഒന്നും കൂടി ഇട്ട് നോക്കുക, ഒന്നും കൂടി ഇട്ട് കൊടുക്കുക. വീണ്ടും അതേപോലെ തന്നെ നല്ല പ്രസ് ചെയ്തിട്ട് നല്ല സൈഡൊക്കെ നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം. എയറൊന്നും ആ ഫ്ലാറ്റ് സർഫസിൽ എയറൊന്നും ഇല്ലാത്ത രീതിയിൽ നല്ലതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ മുകൾ ഭാഗവും ഇതേപോലെ ഫസ്റ്റ് നമ്മൾ ഒരു അലുമിനിയം ഫോയിൽ വെച്ച് കൊടുക്കുക. നന്നായിട്ട് സൈഡൊക്കെ പ്രസ് ചെയ്യുക. വീണ്ടും ഒരു ലെയറും കൂടെ വെച്ച് കൊടുത്ത് നന്നായിട്ട് സൈഡൊക്കെ പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ അലുമിനിയം ഫോയിലൊക്കെ നന്നായിട്ട് ഇട്ടിട്ടുണ്ട്. നല്ലതായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം, എയറൊക്കെ മാറ്റി കൊടുക്കണം. ഇനി അടുത്തതായിട്ട് ചെയ്യേണ്ടുള്ളത് ക്ലിങ് ഫിലിമാണ്. ക്ലിങ് ഫിലിം നമ്മൾ ചുറ്റി കൊടുക്കണം. നമ്മൾ മൊത്തത്തിൽ ഇങ്ങനെ ഒന്ന് ചുറ്റി കൊടുക്കണം. അപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെ ക്ലിങ് ഫിലിം നന്നായിട്ട് റാപ്പ് ചെയ്ത് കൊടുക്കുക. ഇതേപോലെ ചുറ്റി കൊടുക്കണം. ഒരു 3-4 തവണ ഇങ്ങനെ ഒന്ന് ചുറ്റുക, അല്ലെങ്കിൽ 2-3 തവണ ആയാലും മതി. നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ തോന്നില്ല, ഓക്കെ ആയി എന്ന് തോന്നുന്നത് വരെ നമ്മളൊന്ന് ചുറ്റി റെഡിയാക്കി എടുക്കുക. സൈഡൊക്കെ ഇതേപോലെ ഫിക്സ് ചെയ്ത് കൊടുക്കണം ചുറ്റിയിട്ട്. കണ്ടില്ലേ, ചുറ്റിയാണ് എടുത്തിട്ടുള്ളത്. ഫോയിൽ പേപ്പർ പോലെയല്ല, ക്ലിങ് ഫിലിം നല്ല ചുറ്റി എടുക്കണം. അതുപോലെ തന്നെ മുകൾ ഭാഗവും ഇതേപോലെ ചുറ്റി എടുക്കുക. അപ്പോൾ ഞാൻ എന്താ 2 സൈഡും ക്ലിങ് റാപ്പൊക്കെ ചുറ്റി നല്ല റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ പുതിയതുപോലെ ഇരിക്കുന്നു അല്ലേ. അപ്പോൾ ഇനി നമുക്കിതിൽ എന്ത് വേണമെങ്കിലും ചുട്ടെടുക്കാം. ചപ്പാത്തിയോ പൂരിയോ റൊട്ടിയോ പത്തിരിയോ എന്ത് വേണമെങ്കിലും നമുക്കിതിൽ യൂസ് ചെയ്യാനായിട്ട് പറ്റും. അതേപോലെ തന്നെ അടയ്ക്കാനൊന്നും ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകത്തില്ല കേട്ടോ. പിന്നെ നമ്മളിതിങ്ങനെ ചെയ്യുമ്പോൾ എയർ ഇല്ലാതിരിക്കാനായിട്ടൊന്ന് ശ്രദ്ധിക്കണം. അത് നന്നായിട്ട് കൈ കൊണ്ട് എയർ പോയിട്ടൊന്ന് റെഡിയാക്കിയാൽ മതി. അപ്പോൾ ഇത് ക്ലോസ് ചെയ്യാനും തുറക്കാനും ഒന്നും ഒരു കുഴപ്പമില്ല. ഇതാ കണ്ടില്ലേ, ഇതേപോലെ ഇരിക്കും. അപ്പം ഞാൻ ഇതിൻ്റെ അകത്ത് ഒരു പൂരി ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ പൂരിക്കുള്ള കുറച്ച് എണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്.
മാവ് റെഡിയായി വേഗം ഇളകി വരികയും ചെയ്യും നമ്മൾ ക്ലിംഗ് റാപ്പൊക്കെ ഇട്ടേക്കുന്നതുകൊണ്ട്. അപ്പോൾ ഇങ്ങനെ ചപ്പാത്തി പ്രസ്, ഇതിൽ പത്തിരി ആണെങ്കിലും എന്ത് വേണമെങ്കിലും ഉണ്ടാക്കാം. ചപ്പാത്തി പ്രസ് ഇങ്ങനെ ആയെങ്കിൽ വിഷമിക്കേ വേണ്ട, ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. ഉപയോഗശേഷം ഇങ്ങനെ ഒന്ന് നല്ല വൃത്തിയായിട്ട് തുടച്ച് വെക്കണം കേട്ടോ. ടിഷ്യൂ വെച്ചിട്ട് നല്ല തുടച്ച് ക്ലീൻ ചെയ്ത് മാറ്റി വയ്ക്കുക. അപ്പം തീർച്ചയായിട്ടും നിങ്ങളുടെ ചപ്പാത്തി പ്രസ് ഇങ്ങനെ ഇരിക്കുവാണെങ്കിൽ എടുത്ത് ഇതേപോലും ചെയ്ത് ഉപയോഗിച്ച് നോക്കൂ. ഉപയോഗിക്കാനൊക്കെ പറ്റും. അപ്പം ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയും താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ്. താങ്ക് യു.